Subscribe to the channel and turn on the notification bell so you never miss it. Hello friends, welcome to our channel Rock and Roll. Now we are going to see Magic Tricks in the second part. Now welcome back to our channel Rock and Roll. Let's make some fun. First, we are going to see the first magic. We are going to see the first magic. This is our second. Okay? ാണ് ഫസ്റ്റ് മാജിക്. ഇനി നമുക്ക് ഇതിന്റെ ട്രിക്കിലേക്ക് കടക്കാം. ഇത് നമുക്ക് ഇതിന്റെ ട്രിക്കിലേക്ക് കടക്കാം. കാരണം ഇനി നമുക്ക് ചെറിയൊരു തയ്യാറെടുപ്പ് ആദ്യം വേണം. ഈ തീപ്പെട്ടിയുടെ ബാക്ക് സൈഡ് നമ്മൾ കട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഒരു തീപ്പെട്ടിയുടെ അകത്തായിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്നിപ്പിച്ച് വെക്കാൻ കഴിയൂ. നമ്മളിങ്ങനെ ക്യാമറ കാണിക്കുന്നു. എന്നിട്ട് ഇത് കൈയുടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒളിപ്പിച്ചിട്ട് ഇതിങ്ങനെ എടുക്കുന്നു. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് ഈ ഭാഗം ഫേസ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ വെക്കുന്നു. എന്നിട്ട് കാണിക്കുന്നു. ആണ് ഫസ്റ്റ് മാജിക്കിൻ്റെ സീക്രട്ട്. ഇതാണ് സെക്കൻഡ് മാജിക്. സെക്കൻഡ് മാജിക്കിലേക്ക് കടക്കാം. അന്നേരം അത് ഞാൻ എൻ്റെ സുഹൃത്ത് അഭിനന്ദിനെ വിളിച്ചിട്ടുണ്ട്. അന്നേരം നീ ഈ പേപ്പറിൽ എന്തെങ്കിലും എഴുതണം. എന്നിട്ട് ക്യാമറയെ കാണിക്കണം. ഇത് ഞാൻ പറയും, നീ ഇതേത് പേനയാ ചൂസ് ചെയ്തതെന്ന്. ഓക്കെ, പേന നീ കാണിക്കണം ക്യാമറ. ഓക്കെ, ഇനി ഞാൻ തിരിഞ്ഞേക്കും. ഓക്കെ, എഴുതിയോ? എഴുതിയോ? എന്നിട്ട് ഇത് ക്യാപ്പ് ക്ലോസ് ചെയ്തിട്ട് അവിടെ വെച്ചോ. എന്നിട്ട് ഒന്ന് ഷഫിൾ ചെയ്തോ പേന. കഴിഞ്ഞോ? കാണിച്ചോ എന്തോ എഴുതിയെന്ന്. ഇനി എന്നെ കാണിക്കല്ലേ. എന്നിട്ട് ഇതാണോ നീ എടുത്ത എഴുതിയ പേന? നമുക്കിന്റെ ട്രിക്കിലേക്ക് കടക്കാം. എന്നാൽ നമുക്ക് സെക്കൻഡ് മാജിക് ട്രിക്കിന്റെ സീക്രട്ടിലേക്ക് കടക്കാം. സീക്രട്ട് എന്ന് പറയുമ്പോൾ വേറെ സിമ്പിളാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ അറിഞ്ഞ് അറിയായിരിക്കും. അതുകൊണ്ട് ഈ നാല് പേനയ്ക്കകത്ത് ഈ ഭാഗം ഉണ്ടല്ലേ, ഇതിൻ്റെ സ്ട്രെയിറ്റ് ഞാനൊരു സ്കെച്ച് വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം ഇപ്പം ഞാൻ അഭിനന്ദിൻ്റെ അടുത്ത് എഴുതുന്നുണ്ടോ, എല്ലാ പേനയ്ക്കും ഉണ്ട്. അന്നേരം അഭിനന്ദ് എടുത്ത പേന അതാന്ന് ഞാൻ ഇതാന്ന് ചൂസ് ചെയ്തത് എങ്ങനെയാണെന്ന് വിചാരിക്കുമ്പോൾ ആ മാർക്ക് ചെയ്തിട്ട് അവനെൻ്റെ പേരുണ്ടായിരുന്നു. അത് ഒന്നെണ്ണം എടുത്തിട്ട് അത് എഴുതിയിട്ട് ചിലപ്പം ഞാൻ ആ മാർക്ക് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കാം മിക്കപ്പോഴും വെക്കുന്നത്. ചിലപ്പോൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ ഇവിടെ തന്നെ ആയിരിക്കത്തില്ല. ഇതിൻ്റെ സ്ട്രെയിറ്റാണ് ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് എല്ലാത്തിൻ്റെയും. ചിലപ്പം ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ ആയിരിക്കും വെക്കാൻ ചാൻസ് കൂടുതൽ. അതുകൊണ്ടാണ് ഇതിൻ്റെ അങ്ങനെ നമുക്ക് ഇങ്ങനെ നോക്കാതെ തന്നെ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അന്നേരം ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നോക്കിയിട്ട് ഏതാണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ നോക്കിയിട്ട് പറയാം. അതാണ് ഇതിൻ്റെ സീക്രട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്നേരം നമുക്ക് മാജിക് നമ്പർ 3 കിടക്കാം. മാജിക് നമ്പർ 3 എന്ന് പറയുമ്പോൾ ഈ പേന, പേനയ്ക്കകത്തൊരു ട്രിക്കും ഒന്നുമില്ല. ഉണ്ടല്ലേ, നിങ്ങൾക്ക് കാണായിരിക്കും. ഇത് ഈ പേന ഞാൻ മൂക്കിക്കൂടെ കെട്ടി വായിക്കൂടെ എടുക്കുന്നതാണ് മാജിക്. ഇത് നമുക്ക് കാണാം. എന്നിട്ട് നമുക്കിൻ്റെ ട്രിക്കിലേക്ക് കടക്കാം. അത് നമുക്കിൻ്റെ ട്രിക്കിലേക്ക് കടക്കാം. ട്രിക്ക് അത് നമുക്ക് ഇപ്പം തന്നെ മനസ്സിലേക്കാണ്. നമ്മൾ മൂക്കിലോട്ട് പേന കയറ്റുന്നില്ല. നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ അകത്തോട്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. ഞാൻ ഒരിക്കലും നമ്മൾ പേന മൂക്കിലോട്ട് കയറ്റുന്നില്ല. അതേപോലെ തന്നെ
ഇത് ബാക്കിൽ ആരെയും നിർത്തി കാണിക്കാൻ പറ്റില്ല. ഈ ഈ ക്യാമറ കാണിക്കുന്ന വ്യൂ മാത്രമേ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുള്ളൂ. ഇത് ഇങ്ങനെ വെക്കുന്നു, പിന്നെ കൈ ഇങ്ങനെ കയറ്റുന്നു. അങ്ങനെ കാണുന്നവർക്ക് തോന്നും ഇത് മുട്ടിലോട്ട് കയറ്റുവാണ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കയറ്റി കഴിഞ്ഞല്ലോ, എന്നിട്ട് തന്നെ ഇപ്പോഴും തന്നെ ഇവിടെ തന്നെ ഇങ്ങനെ പിടിക്കാം നമുക്ക്. എന്നിട്ട് വായി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൈ തിരിച്ചോ ഇങ്ങോട്ട് കൊണ്ടുവരാം. അന്നേരം ഇതാണ് എൻ്റെ കേക്ക്. ചില ഞാൻ കാണിച്ച എല്ലാ മാജിക്കും നിങ്ങൾ ഒരു വട്ടം മിററിൻ്റെ മുമ്പിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ചെയ്യാൻ നോക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് വേണമെന്ന് ബെല്ലൈക്കനും കൂടെ അറ്റാച്ച് ചെയ്ത് ഞങ്ങളിന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നമുക്ക് വേറൊരു വീഡിയോ കാണാം. ബൈ.